ഹലോ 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 ഷേക്ക് ഓഫ് നോളജിന്റെ ജീവനുള്ള ലോകത്തേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇങ്ങനൊരു സ്വാഗതം പറഞ്ഞപ്പോ നിങ്ങൾ വിചാരിക്കണ്ടാവും അല്ലെ, അതെന്താണ് അങ്ങനെ ഒരു സ്വാഗതം ചെയ്യലേന്ന്. അപ്പൊ നമ്മൾ ഇന്ന് പഠിക്കുന്നത് എന്താണെന്നറിയോ? ജീവലോകത്തെ വൈവിധ്യത്തെ കുറിച്ചിട്ടാ, അതായത് ഡൈവേഴ്സിറ്റി ഇൻ ദി ലിവിംഗ് വേൾഡ് എന്ന് പറയുന്ന ഒരു ടോപ്പിക്കിനെ കുറിച്ചിട്ടാണ് നമ്മൾ നോക്കണത്. അങ്ങനെയാണെങ്കിൽ നമുക്കറിയാലേ, ജീവനുള്ള ജന്തുക്കളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്താ? അവയ്ക്ക് വളർച്ചയുണ്ട്, പ്രത്യുൽപാദനമുണ്ട്, പരിസ്ഥിതിയെ തിരിച്ചറിയാനുള്ള ശേഷിയുണ്ട്, അല്ലെ? ഇതൊക്കെ നമുക്ക് ഓൾറെഡി അറിയാവുന്ന കാര്യങ്ങളാണ്. അത് മാത്രമല്ല, എല്ലാ ജീവജാലങ്ങളും വളർച്ച പ്രാപിക്കുന്നുമുണ്ട്. ഇനി സസ്യങ്ങളിലെ ജീവിതാന്ത്യം വരെ അവര് വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അല്ലെ? സസ്യങ്ങളിലെ കോശോപജനം നടക്കുന്നുണ്ട്, നമുക്കറിയാം. പക്ഷെ മൃഗങ്ങളിൽ അങ്ങനെയാണോ? അല്ലല്ലോ. മൃഗങ്ങളിൽ ഒരു പരിധി വരെ മാത്രമേ വളർച്ചയുള്ളൂ, അല്ലെ? പക്ഷെ ബഹുകോശ ജീവികളിലാണെങ്കിൽ കോശോപജനത്തിലൂടെ എന്താ വളർച്ച പ്രാപിക്കുന്നുണ്ട്, അല്ലെ? അങ്ങനെയാണെന്നുവെച്ചെങ്കിൽ അടുത്തൊരു പ്രത്യേകത എന്താണെന്ന് നോക്കാം. ജീവജാലങ്ങളുടെ പ്രത്യുൽപാദനം, അല്ലെ? ജീവജാലങ്ങളുടെ മറ്റൊരു പ്രത്യേകത എന്താണ്? പ്രത്യുൽപാദനം എന്നുള്ളത്. ഓക്കെ, അതിന് ഉദാഹരണമായിട്ട് നമ്മൾ പറയുന്നത് ഫംഗസിൽ എന്താണ്? സ്പോറുകളാൽ, അല്ലെ? അതായത് സ്പോർസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? രേണുക്കള്. അതുവഴിയാണ് അവിടെ റിപ്രൊഡക്ഷൻ നടക്കുന്നത്, അല്ലെങ്കിൽ പ്രത്യുൽപാദനം നടക്കുന്നത്. പ്ലനേറിയയിലാണെങ്കിലോ റീജനറേഷൻ വഴിയാണ്. ഓക്കെ, ഇനി അങ്ങനെയാണെന്ന് വെച്ചാൽ ജീവന്റെ മറ്റൊരു പ്രത്യേകതയാണ് ഉപാപചയം അല്ലെങ്കിൽ മെറ്റബോളിസം എന്ന് പറയുന്നത്. എന്താണ്? അതായത് എല്ലാ ജീവജാലങ്ങളും രാസവസ്തുക്കളാൽ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്, നമുക്കറിയാവുന്ന കാര്യമാണ്. അങ്ങനെയാണെന്ന് വെച്ചാൽ ചിലവ ഒട്ടേറെ വ്യതിയാനങ്ങളുടെ ഫലമായിട്ട് ഈ ബയോമോളിക്യൂൾസ് ഇല്ലേ, അഥവാ ജൈവ തന്മാത്രകളായിട്ട് മാറുകയാണ് ചെയ്യണത്. എല്ലാ ജന്തുജാലങ്ങളിലും ഉപാപചയ പ്രവർത്തനം നടക്കുന്നുണ്ട്. ശരീരത്തിലെ മൊത്ത രാസപ്രവർത്തനങ്ങളുടെ തുകയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഉപാപചയം അല്ലെങ്കിൽ മെറ്റബോളിസം എന്ന് വിളിക്കുന്നത്. അടുത്തതായിട്ട് ജീവജാലങ്ങളുടെ ഒരു നിർവചന സവിശേഷതയായിട്ട് നമ്മൾ കരുതുന്നത് എന്താണെന്നറിയോ? സെല്ലുലാർ ഓർഗനൈസേഷൻ ആണ്, അതായത് കോശ രൂപീകരണമാണ്. അതുപോലെ ബോധവും ജീവജാലങ്ങളുടെ നിർവചന സവിശേഷതയായിട്ട് നമ്മൾ പറയുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ജീവനുള്ളവയുടെ പ്രത്യേകതകളായിട്ട് നമ്മൾക്ക് ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കാനുള്ളത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ജീവലോകത്തെ വൈവിധ്യത്തെ കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം ട്ടോ. അതായത് ഈ ജീവലോകത്തെ വൈവിധ്യം വളരെ വലിയതാണ് ട്ടോ. അതിനാൽ തന്നെ ലോകത്തെ എല്ലാ ജീവികളെയും നമ്മൾ ക്രമപ്രകാരമായിട്ട് പേരൊക്കെ കൊടുത്തിട്ട് ആ പേര് നൽകണതിന്റെ ഒരു ആവശ്യകത നമുക്കുണ്ട്. അങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ ഈ ജീവജാലങ്ങളുടെ മാനദണ്ഡ പ്രകാരമുള്ള നാമകരണത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? നാമകരണ പദ്ധതി അഥവാ നോമൻക്ലേച്ചർ എന്ന് വിളിക്കുന്നത്. എന്താണ് നോമൻക്ലേച്ചർ? അതായത് ജീവജാലങ്ങളുടെ മാനദണ്ഡ പ്രകാരമുള്ള നാമകരണത്തെ, പേരിടലിനെയാണ് നമ്മൾ നാമകരണ പദ്ധതി അഥവാ നോമൻക്ലേച്ചർ എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എന്താണ് തിരിച്ചറിയൽ അല്ലെങ്കിൽ ഐഡന്റിഫിക്കേഷൻ? അതായത് നമ്മൾ നാമകരണം സാധ്യമാകണമെങ്കിൽ നമുക്ക് ആ ജീവിയെ പറ്റിയിട്ട് എന്ത് വേണം? വ്യക്തമായിട്ടൊരു അറിവ് ആവശ്യമാണ്, അല്ലെ? അതിനെയാണ് നമ്മൾ തിരിച്ചറിയൽ അല്ലെങ്കിൽ ഐഡന്റിഫിക്കേഷൻ എന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു നാമകരണം എന്നുള്ള ഒരു പ്രക്രിയ നിർവഹിക്കുന്നത് ആരാന്നറിയോ? അത് ICBN ഉം അതുപോലെ ICZN ഉം കൂടിയിട്ടാണ്. ICBN എന്ന് വെച്ചാൽ എന്താണ്? ഇന്റർനാഷണൽ കോഡ് ഫോർ ബൊട്ടാനിക്കൽ നോമൻക്ലേച്ചർ എന്നാണ്. അങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ ബൊട്ടാനിക്കൽ എന്നുള്ള മാറ്റി സുവോളജിക്കൽ ആക്കുമ്പോൾ അത് ICZN ആയിരിക്കും ട്ടോ. അതായത് ഇന്റർനാഷണൽ കോഡ് ഫോർ സുവോളജിക്കൽ നോമൻക്ലേച്ചർ. അങ്ങനെ രണ്ട് സംഘടനകളാണ് എന്ത് ഐഡന്റിഫിക്കേഷൻ അല്ലെങ്കിൽ തിരിച്ചറിയലിന് സഹായകമാകുന്ന രീതിയിൽ എന്താ ഈ നാമകരണ പ്രക്രിയയൊക്കെ നടത്തി വരുന്നത്. കിട്ടിയല്ലോ? ഇത്രയും വരെ ഓക്കെ അല്ലേ? മുന്നോട്ട് പോവാം. ഇനി നോക്കിയേ, ഓരോ ശാസ്ത്രീയ നാമത്തിനും രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്നാമത്തേത് നമ്മൾ ജീനസ് എന്ന് പറയും, രണ്ടാമത്തേന് നമ്മൾ സ്പീഷ്യസ് എന്ന് പറയാം, അല്ലെ? ജീനസ് മീൻസ് ജനറിക് നെയിം ആയിരിക്കും, സ്പീഷ്യസ് മീൻസ് സ്പെസിഫിക് എപ്പിത്തറ്റ് ആയിരിക്കും കേട്ടോ. കിട്ടിയല്ലോ? അപ്പൊ ശാസ്ത്രീയ നാമത്തിന് രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്നാമത്തെ ജീനസും മറ്റൊന്ന് സ്പീഷ്യസും ആണ്. നമ്മളിപ്പോ ഒരു എക്സാമ്പിൾ ആയിട്ട് പറയാന്നുവെച്ചെങ്കിൽ നമ്മൾ മാംഗോ, അല്ലെ? മാംഗോനെ നമ്മൾ എന്താ അതിന്റെ സയന്റിഫിക് നെയിം എന്താണ്? മേഞ്ചിഫെറ ഇൻഡിക്ക ആണ്, അല്ലെ? മാംഗോ ട്രീന്റെ മേഞ്ചിഫെറ ഇൻഡിക്ക ആണ്. അതായത് മേഞ്ചിഫെറ എന്നത് അതിന്റെ ജനീറയും ഇൻഡിക്ക എന്നത് അതിന്റെ സ്പീഷീസും ആണ് കേട്ടോ. അതിന്റെ സ്പീഷീസും ആണ്. അതാണ് നമ്മൾ എക്സാമ്പിൾ ആയിട്ട് നമുക്ക് പഠിക്കാനുള്ളത്. ഇനി ഈ നാമകരണം നടത്തുമ്പോൾ നമുക്ക് ഓടിപ്പോയിട്ട് അങ്ങോട്ട് നാമകരണം നടത്താനൊന്നും പറ്റില്ല. അതിന് അതിൻ്റെതായിട്ടുള്ള കുറച്ച് നിയമങ്ങളുണ്ട്. എന്താണെന്ന് വെച്ചാല് ശാസ്ത്രീയ നാമങ്ങൾ നമ്മൾ ലാറ്റിൻ ഭാഷയിലാണ് എഴുതുക. അത് മാത്രമല്ല അവ ചരിച്ചിട്ട് എഴുതുക, അതായത് ഇറ്റാലിക്സ് ഇല്ലേ, അങ്ങനെയാണ് എഴുതുക. ഇനി ഒന്നാം വാക്ക് ജീനസും രണ്ടാമത്തെ വാക്ക് എന്താണ്? സ്പീഷ്യസും ആണ് കേട്ടോ. എഴുതുമ്പോൾ നമ്മൾ രണ്ട് വാക്കുകളും അടിവര ഇട്ടിട്ടാണ് കേട്ടോ എഴുതണത്. ഇനി ജീനസിനെ സൂചിപ്പിക്കുന്ന ആദ്യ വാക്കിന്റെ ആദ്യ അക്ഷരം എപ്പോഴും എന്തായിരിക്കണം? വലുതായിരിക്കണം. ഇനി സ്പീഷ്യസിനെ സൂചിപ്പിക്കുന്നത് എപ്പോഴും ചെറിയ അക്ഷരത്തിലായിരിക്കണം. എന്തൊക്കെയാണ് അതിന്റെ മാനദണ്ഡങ്ങൾ? ഒന്ന് ലാറ്റിൻ ഭാഷയിലാണ് എഴുതുക, പിന്നെ ഇറ്റാലിക്സിൽ എഴുതണം, പിന്നെ ഒന്നാമത്തെ വാക്ക് ജീനസും രണ്ടാമത്തെ വാക്ക് സ്പീഷ്യസും ആണ്. എഴുതുമ്പോൾ രണ്ട് വാക്കുകളിലും അടിവര ഇടുന്നു, അല്ലെ? ഇനി ജീനസിനെ സൂചിപ്പിക്കുന്ന ആദ്യ വാക്കിന്റെ ആദ്യ അക്ഷരം വലുതായിരിക്കണം. ഇനി സ്പീഷ്യസ് ആണെങ്കിലോ അത് ചെറിയ അക്ഷരത്തിലോ ആയിരിക്കണം.
ഇനി നോക്കുക എങ്ങനെയാണ് വർഗീകരണം എന്നുള്ളത് നോക്കാം. അതായത് നമ്മൾ പ്രഥമമായിട്ട് ദർശിക്കാവുന്ന നമ്മൾ പെട്ടെന്ന് ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ കാണുന്ന പ്രത്യേകതകളില്ലേ, അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ജീവികളെ വ്യത്യസ്ത വിഭാഗങ്ങളായിട്ട് തരംതിരിക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഈ വിഭാഗം എന്ന വാക്കിന്റെ ശാസ്ത്രീയ നാമം എന്താന്ന് വെച്ചാൽ ടാക്സ ആണ് കേട്ടോ, ടാക്സ. ഇനി ഈ ജീവജാലങ്ങളിലെ സ്വഭാവ സവിശേഷതകളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ വ്യത്യസ്ത ടാക്സകളിൽ വർഗീകരിക്കുന്ന പ്രക്രിയയെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്, വർഗീകരണ ശാസ്ത്രം അഥവാ ടാക്സോണമി എന്ന് വിളിക്കുന്നത്. ഇനി ജീവികളുടെ ബാഹ്യ അല്ലെങ്കിൽ ആന്തരിക ഘടനയോടൊപ്പം തന്നെ ജീവികളുടെ പാരിസ്ഥിതിക ഘടകങ്ങളും കോശത്തിന്റെ സ്ട്രക്ചർ അതുപോലെ ഇവയുടെ വികാസ പ്രക്രിയ അതായത് ഡെവലപ്മെന്റൽ പ്രോസസ്സ് ഇതൊക്കെ നമ്മൾ വർഗീകരണ ശാസ്ത്രത്തിൽ ഉപയോഗിക്കുന്നുണ്ട് ട്ടോ. അപ്പൊ എന്താണ് പറഞ്ഞത്, അതായത് നമ്മൾ പെട്ടെന്ന് ഒറ്റ നോട്ടത്തിൽ നമുക്ക് എന്തൊക്കെ പ്രത്യേകതകളാണ് തോന്നിയത് അതിന്റെ ഒരു അടിസ്ഥാനത്തിലാണ് ജീവികളെ വ്യത്യസ്തമായിട്ട് വിഭാഗങ്ങളായിട്ട് തരംതിരിക്കുന്നത്. അങ്ങനെ വിഭാഗം എന്ന വാക്കിന്റെ ശാസ്ത്രീയ നാമത്തെയാണ് നമ്മൾ ടാക്സ എന്ന് പറയുന്നത്. അങ്ങനെ ജീവജാലങ്ങളിലെ ഈ സ്വഭാവ സവിശേഷതകളുടെ ഒക്കെ ബേസിൽ നമ്മൾ വ്യത്യസ്ത ടാക്സകളിലെ വർഗീകരിക്കുന്ന പ്രക്രിയയാണ് വർഗീകരണ ശാസ്ത്രം അഥവാ ടാക്സോണമി. അപ്പൊ ടാക്സ എന്താണെന്നും ടാക്സോണമി എന്താണെന്നും വ്യക്തമായില്ലേ? ഇനി നമുക്ക് എന്തൊക്കെയാണ് വർഗീകരണത്തിന്റെ അടിസ്ഥാന പ്രക്രിയകൾ എന്ന് നോക്കാം. അതായത് വർഗീകരണത്തിന് പ്രധാനമായിട്ടും 4 അടിസ്ഥാന പ്രക്രിയകളാണ് ട്ടോ ഉള്ളത്. അത് ഫസ്റ്റ് വൺ ഏതാന്ന് ചോദിച്ചാൽ സ്വഭാവ സവിശേഷത വർണ്ണിക്കൽ, അതായത് നമ്മൾ ക്യാരക്ടറൈസേഷൻ അല്ലെ അതിന്റെ ക്യാരക്ടറിനെ കുറിച്ചിട്ട് വർണ്ണിക്കലാണ്. ദെൻ സെക്കൻഡ് വൺ ഐഡന്റിഫിക്കേഷൻ ആണ്, അതായത് തിരിച്ചറിയലാണ്. തേർഡ് വൺ ക്ലാസിഫിക്കേഷൻ അഥവാ തരംതിരിക്കൽ. ദെൻ ഫോർത്ത് ആൻഡ് ലാസ്റ്റ് വൺ നോമൻക്ലേച്ചർ അഥവാ നാമകരണം. ഇങ്ങനെ 4 സ്റ്റെപ്പുകളാണ് നമ്മൾ വർഗീകരണത്തിന്റെ അടിസ്ഥാന പ്രക്രിയകളിലെ ഉൾക്കൊള്ളുന്നത് ട്ടോ. ഇനി നമുക്ക് വർഗീകരണ വിഭാഗങ്ങൾ ഏതൊക്കെയാന്ന് നോക്കാം. അതായത് വർഗീകരണ വിഭാഗങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ടാക്സോണമിക് കാറ്റഗറീസ് ആണ് ട്ടോ. എല്ലാ വർഗീകരണ വിഭാഗങ്ങളെയും അതായത് എല്ലാ ടാക്സോണമിക് കാറ്റഗറീസിനെയും നമ്മൾ ഒന്നിച്ച് പറയുന്നത് എന്താണെന്നറിയോ, വർഗീകരണ സ്ഥാനശ്രേണി അഥവാ ടാക്സോണമിക് ഹൈറാർക്കി എന്നാണ്. എന്താ പറയുന്നത്, ടാക്സോണമിക് കാറ്റഗറീസിനെ ഒന്നിച്ച് നമ്മൾ എന്താ പറയുന്നത്, ടാക്സോണമിക് ഹൈറാർക്കി എന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് നോക്കാം എന്താണ് ആ ഒരു ഹൈറാർക്കിയൽ ഓർഡർ എന്നുള്ളത് നോക്കാം. ഏറ്റവും ബേസിക് ആയിട്ടുള്ളതാണ് സ്പീഷ്യസ്, ദെൻ ജീനസ് ആണ്. തേർഡ് വൺ കുടുംബം അല്ലെങ്കിൽ ഫാമിലി. ഫോർത്ത് വൺ ഓർഡർ, ദെൻ ഫിഫ്ത്ത് ക്ലാസ് ആണ്. ആൻഡ് സിക്സ്ത് വൺ ഫൈലം ഓർ ഡിവിഷൻ ആണ്. ലാസ്റ്റ് വൺ കിങ്ഡം ആണ്. കിങ്ഡത്തിലാണ് ലാസ്റ്റ് ആയിട്ട് നമ്മൾ എത്തി നിൽക്കുന്നത്. ചിലർക്ക് ഈ ഓർഡർ തെറ്റിപ്പോകാൻ ഇടയുണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയൊരു കോഡ് വെച്ച് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുമോ നോക്കാം. നിങ്ങൾ നോക്കൂട്ടാ. അറിയാവുന്നവർക്ക് കുഴപ്പമില്ല, അറിയാത്തവർക്ക് ഫസ്റ്റ് ആയിട്ട് കേൾക്കുന്നവർക്ക് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. എന്നാലും ശ്രദ്ധിച്ചു കേൾക്കൂ. അതായത് സ്പീഷ്യസ്, ജീനസ്, ഫാമിലി, ഓർഡർ, ക്ലാസ്, ഫൈലം ഓർ ഡിവിഷൻ, കിങ്ഡം, ഇങ്ങനെയാണല്ലോ അതിന്റെ ഹൈറാർക്കിയൽ ഓർഡർ ആയിട്ട് നമ്മൾ പറയുന്നത്. അപ്പൊ നോക്കൂ, നമുക്കറിയാം നമ്മൾ സയന്റിഫിക് നെയിം എഴുതുമ്പോൾ സ്പീഷ്യസും ജീനസും ആണ് എഴുതണത് എന്നുള്ളത് അറിയാം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്താണ്, നമ്മള് ഫാമിലിയിൽ നിന്ന് നമ്മളോട് ഓർഡർ എന്ന് പറയാണ്. അതായത് നമ്മൾ വീട്ടിൽ നിന്ന് കുടുംബത്തിൽ നിന്ന് നമ്മളോട് ഓടാൻ പറയുമ്പോൾ നമ്മൾ എവിടേക്കാ ഓടുക, നമ്മൾ ക്ലാസ്സിലേക്ക് ഓടും അല്ലെ. ക്ലാസ്സിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ എവിടെ ചെന്നിരിക്കുക, ഡിവിഷനിലാണ് ചെന്നിരിക്കുക. ഫൈലം അല്ലെങ്കിൽ ഡിവിഷൻ, അവിടെ ചെന്ന് കുറച്ചു നാൾ കഴിഞ്ഞാൽ നമ്മൾ ആരാവും, നമ്മളൊരു കിങ് ആയി മാറും അല്ലെ. അപ്പൊ നിങ്ങൾക്ക് സ്പീഷ്യസും ജീനസും ഫാമിലി, ഓർഡർ, ക്ലാസ്, അതുപോലെ ഫൈലം ഓർ ഡിവിഷൻ, കിങ്ഡം കിട്ടിയില്ലേ, സെറ്റ് ആയില്ലേ, മുന്നോട്ട് പോവാലോ. ഓക്കെ അല്ലേ? ഫസ്റ്റ് വൺ ആയിട്ടുള്ള സ്പീഷ്യസ് എന്താന്ന് നോക്കാം. അതായത് നമ്മൾ അടിസ്ഥാനപരമായിട്ടുള്ള സാമ്യതകളുള്ള ജീവികളുടെ കൂട്ടത്തെയാണ് നമ്മൾ സ്പീഷ്യസ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ എക്സാമ്പിൾ ആയിട്ട് ഇപ്പൊ പാന്തറ, ലിയോ എടുത്തെന്ന് വിചാരിച്ചോളൂ. അതില് ലിയോ എന്ന് പറയുന്നത് എന്താ, സ്പീഷ്യസ് ആണ് അല്ലെ. അതുപോലെ പാന്തറ, ടൈഗ്രിസ് ആണ് എടുത്തെന്ന് വിചാരിച്ചോളൂ. അതില് ടൈഗ്രിസ് എന്ന് പറയുന്നത് എന്താണ്, സ്പീഷ്യസ് ആണ്. അപ്പൊ അതിനുള്ള ഒരു എക്സാമ്പിൾ കറക്റ്റ് ആയിട്ട് കിട്ടിയില്ലേ. നെക്സ്റ്റ് വൺ എന്താണ്, ജീനസ് ആണ്. ജീനസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സാദൃശ്യമുള്ള അഥവാ പരസ്പര ബന്ധമുള്ള സ്പീഷ്യസിന്റെ കൂട്ടം. നമ്മൾ ഓരോ ഓർഡർ കഴിഞ്ഞു പോകുമ്പോഴും താഴത്തെ ഘട്ടത്തിൽ ഏത് ആണ് ഉള്ളത് അതിനെ കണക്ട് ചെയ്തുകൊണ്ടാണ് പറയാ. അപ്പൊ ആദ്യം സ്പീഷ്യസ് പറഞ്ഞു, രണ്ടാമത് ജീനസ് പറയുമ്പോ എന്താ പറയാ, അത് പരസ്പര ബന്ധമുള്ള അല്ലെങ്കിൽ സാദൃശ്യമുള്ള സ്പീഷ്യസിന്റെ കൂട്ടത്തെയാണ് നമ്മൾ ജീനസ് എന്ന് പറയുന്നത്. അങ്ങനെയാണ് വെച്ചെങ്കിൽ നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. അതായത് സൊളാനം എന്ന് പറയുന്ന ജീനസിൽ പെട്ടതാണ് തക്കാളി, അതുപോലെ ഉരുളക്കിഴങ്ങ്, വഴുതനങ്ങ എന്നിവ. കിട്ടിയോ? അപ്പൊ 3 എക്സാമ്പിൾസ് നമുക്ക് ഇവിടെ തന്നെ കിട്ടിയല്ലേ. അപ്പൊ എന്താണ്, സൊളാന എന്ന് പറയുന്ന ജീനസിൽ പെട്ടതാണ് തക്കാളി ആയാലും ഉരുളക്കിഴങ്ങാണെങ്കിലും വഴുതനങ്ങയാണെങ്കിലും. നെക്സ്റ്റ് വൺ കുടുംബം അഥവാ ഫാമിലി ആണ് അല്ലെ. അതായത് സാദൃശ്യമുള്ള ജനീറയുടെ കൂട്ടമാണ് അല്ലെ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ഒരു ഇത് പറഞ്ഞു, ജീനസിനെ വെച്ചിട്ട് പറഞ്ഞു. അപ്പൊ എന്താണ്, സാദൃശ്യമുള്ള ജനീറയുടെ കൂട്ടത്തെയാണ് നമ്മൾ ഫാമിലി എന്ന് പറയുന്നത്. ഇനിയിപ്പോ വെജിറ്റേറ്റീവ് അല്ലെങ്കിൽ കായികവും പ്രത്യുൽപാദനപരമായിട്ടുള്ള പ്രത്യേകതകളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇങ്ങനെ വർഗീകരിക്കുന്നത്. അതിനനുസരിച്ച് നോക്കിയേ, ഈ സൊളാനം, പെറ്റുൻഷ്യ, അതുപോലെ ഡെറ്റൂറ എന്നുള്ള ജീനസ് ഒക്കെ സൊളാനേസിയ കുടുംബത്തിലാണ് ഉൾപ്പെടുന്നത് കേട്ടോ. അപ്പൊ ഏതൊക്കെയാണ്, സൊളാനേസിയ എന്ന് പറയുന്നത് നമ്മുടെ സൊളാനം, അതുപോലെ പെറ്റുൻഷ്യ, അതുപോലെ നമ്മുടെ ഡെറ്റൂറ എന്നീ ജീനസുകൾ സൊളാനേസിയ കുടുംബത്തിലാണ് ഉൾപ്പെടുന്നത്. അങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ
പെന്തീറയിലെ പെന്തീറ ജീനസിലെ കടുവ, അതുപോലെ സിംഹം, പുള്ളിപ്പുലി അതൊക്കെ ഇല്ലേ, അതൊക്കെ ഫെലിസ് എന്ന് പറയുന്നത്, അതായത് നമ്മുടെ പൂച്ചകളൊക്കെ അല്ലെ, എന്നിവയെ ഫെലിസ് എന്ന് പറയുന്ന ജീനസിനൊപ്പം ഫെലിഡെ എന്ന് പറയുന്ന ഫാമിലിയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പൊ അത് നിങ്ങൾക്ക് തെറ്റാൻ പാടില്ല. ഓക്കെ, നെക്സ്റ്റ് ആണ് നമ്മൾ നോക്കാൻ പോണത് ഓർഡർ ആണ്. വളരെ ചെറിയ സാമ്യതകൾ പുലർത്തുന്ന ഫാമിലികളുടെ കൂട്ടത്തെയാണ് നമ്മൾ ഓർഡർ എന്ന് പറയുന്നത്. അതായത് ഇപ്പോ ഫ്ലോറൽ ക്യാരക്ടേഴ്സിന്റെ അടിസ്ഥാനത്തിൽ, അതായത് പുഷ്പ സവിശേഷതകളുടെ ഒക്കെ അടിസ്ഥാനത്തിലാണ് നമ്മൾ കൺവോൾവേസിയെ, അതുപോലെ സൊളാനേസിയെ എന്നീ ഫാമിലികൾ നമ്മൾ പോളിമോണിയൻസ് എന്ന ഓർഡറിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കിട്ടിയോ? അപ്പൊ ഈ പേരുകൾ നിങ്ങൾ മറക്കാണ്ട് തന്നെ പഠിക്കണം. ഏത് ഓർഡറിലാണ്, ഏത് ഫാമിലിയിലാണ് എന്നുള്ളതൊക്കെ നിങ്ങൾ കറക്റ്റ് ആയിട്ട് കിട്ടണം. കിട്ടിയല്ലോ? ഓക്കെ അല്ലേ? നെക്സ്റ്റ് വൺ, നമുക്ക് ക്ലാസ് എന്നുള്ള ഒരു ക്യാരക്ടറിലേക്ക് പോവാം. അതായത് സാദൃശ്യമുള്ള ഓർഡറുകളുടെ കൂട്ടത്തെയാണ് നമ്മൾ ക്ലാസ് എന്ന് പറയുന്നത്. അപ്പൊ നോക്കിയേ, ഈ കുരങ്ങ്, ഗൊറില്ല, ഗിബൺ അതൊക്കെ ഏകദേശം ഒരേപോലൊക്കെ തന്നെയാണ് അല്ലെ. അത് ഉൾപ്പെടുന്ന പ്രൈമേറ്റ ഓർഡറിനെ നമ്മൾ പട്ടി, പൂച്ച, കടുവ എന്നിവ ഉൾപ്പെടുന്ന കാനിഡെ എന്ന് പറയുന്ന ഓർഡറിനോടൊപ്പം മൈമേലിയ എന്ന് പറയുന്ന ക്ലാസ്സിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പൊ എന്താ നമ്മൾ പറഞ്ഞത്? അതായത് കുരങ്ങ്, ഗൊറില്ല, ഗിബൺ എന്നിവ ഉൾപ്പെടുന്ന പ്രൈമേറ്റ ഓർഡറിനെ നമ്മൾ പട്ടി, പൂച്ച, കടുവ എന്നിവ ഉൾപ്പെടുന്ന കാനിഡ ഓർഡറിനൊപ്പം മമേലിയ എന്ന് പറയുന്ന ക്ലാസ്സിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ അതിന്റെയൊക്കെ ക്ലാസ് ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? മെമ്മേലിയാണ്. നെക്സ്റ്റ് വൺ ഫൈലാണ്. ഫൈൽ എന്ന് പറയുമ്പോൾ പ്രാക്കശേരു എന്ന് പറയും, അതായത് നോട്ടോകോഡ് അല്ലെ. മുതുക് ഭാഗങ്ങളിൽ പൊള്ളയായിട്ടുള്ള നാഡീവ്യവസ്ഥ, അതായത് ഡോർസൽ ഹോളോ ന്യൂറൽ സിസ്റ്റം എന്ന് പറയും, എന്നിവയുടെ സാന്നിധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ വിവിധ ജീവികളെ ഫൈലങ്ങളായിട്ട് വർഗീകരിക്കുന്നത് കേട്ടോ. അപ്പൊ അതിന് സസ്യങ്ങളിലാണെന്നുവെച്ചെങ്കിൽ നമ്മൾ മറ്റു ചില സവിശേഷതകളുടെ അടിസ്ഥാനത്തിലാണ് സസ്യങ്ങളെ എന്തിൽ ഉൾപ്പെടുത്തുന്നത്? ഡിവിഷനിൽ ഉൾപ്പെടുത്തുന്നത്. അതായത് ഇപ്പൊ നോട്ടോകോഡ് ഉള്ളത്, അതായത് നിവർന്ന് അതായത് എന്താ പറയാ, പ്രാക്കശേരു എന്നൊക്കെ പറയില്ലേ, മുതുകുള്ളത്, നട്ടലുള്ളത്, അങ്ങനെയൊക്കെയാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. അതാണ് നമ്മൾ ഫൈലത്തിൽ പെടുന്നത്. പക്ഷെ സസ്യങ്ങളെ നമ്മൾ ഡിവിഷനിലാണ് കേട്ടോ ഉൾപ്പെടുത്തുക. അതുകൊണ്ടാണ് നമ്മൾ ഫൈലം ഓർ ഡിവിഷൻ എന്ന് പറയുന്നത്. കിട്ടിയല്ലോ? അതായത് എന്താ നമ്മൾ പറഞ്ഞു, സസ്യങ്ങളെ ശ്രദ്ധിച്ച് കേൾക്കണം, അതായത് സസ്യങ്ങളെ ഡിവിഷനിലാണ് ഉൾപ്പെടുത്തുക കേട്ടോ. അത് തെറ്റരുത്. ബാക്കി മറ്റു ജീവികളെയാണ് നമ്മൾ ഫൈലം എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ആണ് നമ്മൾ കിങ്ഡത്തിലേക്ക് പോവാം. വ്യത്യസ്ത ഫൈലങ്ങളിലുള്ള ജീവികളെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഏറ്റവും ഉയർന്ന വിഭാഗമാണ് ഈ കിങ്ഡം എന്ന് പറയുന്നത്. കിങ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാലോ ഏറ്റവും ഉയർന്ന വിഭാഗമായിരിക്കുന്നത്. അപ്പൊ കിങ്ഡം നമ്മൾ അതുമായിട്ട് കണക്ട് ചെയ്യണു. ഇനി സസ്യങ്ങളുടെ കിങ്ഡത്തെ നമ്മൾ എന്താ വിളിക്കുക? കിങ്ഡം പ്ലാന്റ് എന്നാണ്. എന്നാല് നമ്മൾ ജന്തുക്കളുടെ കിങ്ഡത്തെ എന്താ വിളിക്കുക? കിങ്ഡം എനിമേലിയ എന്നാണ് കേട്ടോ. അപ്പൊ രണ്ടും തമ്മിൽ തെറ്റില്ല എന്ന് വിചാരിക്കണം. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് പേരുകളും അതിന്റെ ശാസ്ത്രീയ നാമം, അതുപോലെ ജീനസ്, ഫാമിലി, ഓർഡർ, ക്ലാസ്, അതുപോലെ ഫൈലം ഓർ ഡിവിഷൻ അത് ഏതാണെന്ന് നോക്കാം. അതായത് മനുഷ്യനാകുമ്പോൾ നമുക്കറിയാം, മനുഷ്യന്റെ സയന്റിഫിക് നെയിം എന്താണ്? ഹോമോസാപ്പിയൻസ് ആണ് അല്ലെ. അതിൽ ഹോമോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഹോമോ എന്ന് പറഞ്ഞാൽ അതിന്റെ ജീനസ് ആണ്. പിന്നെ ഫാമിലി അതിന്റെ ഹോമിനിഡെ ആണ്. നമ്മള് ഹോം, ഫാമിലി, ഹോം ഒക്കെ ആയിട്ട് കണക്ട് ചെയ്യാം അല്ലെ. മനുഷ്യന്മാര് ഹോമിലാണ്, ഫാമിലിയാണ് എന്നുള്ള കാര്യം കണക്ട് ചെയ്യാം. പിന്നെ പ്രൈമേറ്റ് എന്ന് പറയുന്ന ഓർഡറിലാണ്. ക്ലാസ് ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെമാലിയാണ് അല്ലെ, മെമാലിയാണ്. അതുപോലെ അതിന്റെ ഫൈലം ഓർ ഡിവിഷൻ ചോദിക്കുമ്പോൾ അത് കോർഡേറ്റയാണ്. നെക്സ്റ്റ് ആണ് എന്താണ്? തേനീച്ചയാണ്. തേനീച്ച, അതായത് മസ്ക ഡൊമസ്റ്റിക്ക എന്നാ പറയാ അല്ലെ. മസ്ക, തേനീച്ച എന്താണ്? മസ്ക ഡൊമസ്റ്റിക്കയാണ്. ഇനി അങ്ങനെയാണെന്ന് വെച്ചെങ്കില് അതിന്റെ ജീനസ് നെയിം ആണ് മസ്ക എന്ന് പറയുന്നത്. എന്നാലേ ഫാമിലി എന്താണ്? മസ്കിഡയാണ് അല്ലെ, മസ്കിഡയാണ്. ഇനി ഓർഡർ ഡിപ്റ്റെറയാണ്. ക്ലാസ് ഇൻസെക്ട്സ് അല്ലേ, അങ്ങനെ ഇൻസെക്റ്റ എന്നുള്ള രീതിയിൽ ഓർത്താൽ മതി. ഫൈലം അല്ലെങ്കിൽ ഡിവിഷൻ ചോദിച്ചു കഴിഞ്ഞാൽ ആർത്രോപോഡയാണ്. ഓക്കെ, നെക്സ്റ്റ് വൺ എന്താണ്? നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. അതായത് നമ്മള് ശാസ്ത്രീയ നാമം ഒക്കെ കൊടുക്കുന്ന സമയത്ത് പഠിച്ചിട്ടുണ്ടായിരുന്നു മാഞ്ചിഫെറ ഇൻഡിക്ക അല്ലെ. മാംഗോ ആയിരുന്നേ, മാംഗോയില് എന്താ നമ്മൾ പറയുന്നത്? മാങ്ങയിൽ എന്താ പറയുന്നത്? മാഞ്ചിഫെറ ഇൻഡിക്ക എന്ന് പറയുമ്പോൾ മാഞ്ചിഫെറ എന്ന് പറയുന്നത് എന്താണ്? അത് ജീനസ് ആണ് അല്ലെ. അനക്കാഡിയേസി എന്ന് പറയുന്നത് അതിന്റെ ഒരു ഫാമിലി ആണ്. അങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ അതിന്റെ സാപ്പിൻഡേൽസ് എന്നാണ് അതിന്റെ ഓർഡർ പറയുന്നത് കേട്ടോ, സാപ്പിൻഡേൽസ്. അപ്പൊ നമ്മൾ മാങ്ങ സാപ്പിടുക, ഒരു ഓർഡറിലാണ് സാപ്പിടുക എന്നൊക്കെ പറയുന്നത് നമുക്ക് കിട്ടണം. അങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ ഡൈക്കോട്ടിലിഡനെയാണ് കേട്ടോ അതിന്റെ ക്ലാസ് എന്ന് പറയുന്നത്. ഏൻജിയോസ്റ്റേമയാണ് അതിന്റെ ഫൈലം അല്ലെങ്കിൽ ഡിവിഷൻ എന്ന് പറയുന്നത്. കിട്ടിയല്ലോ? ഡിവിഷൻ എന്താണ്? ഏൻജിയോസ്റ്റേമയാണ്. ഓക്കെ അല്ലെ. ഇനി ഗോതമ്പിന്റെ സയന്റിഫിക് നെയിം എന്താണെന്ന് അറിയോ? ട്രിറ്റിക്കം ഈസ്റ്റീവം. അതിൽ ട്രിറ്റിക്കം എന്ന് പറയുന്നത് ജീനസും, അതുപോലെ പൊയേസി എന്ന് പറയുന്നത് അതിന്റെ ഒരു ഫാമിലിയും, പൊയേൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഓർഡറും, മോണോകോട്ടിലിഡനെയാണ് കേട്ടാ അതിന്റെ ക്ലാസ് എന്ന് പറയുന്നത്. ഏൻജിയോസ്റ്റേമ തന്നെയാണ് എന്താ അതിന്റെ ഡിവിഷൻ ആയിട്ട് വരുന്നത്. ഇത്രയും ഈ ടേബിളിൽ കാണുന്ന ഇത്രയും നിങ്ങൾ
പെർഫെക്റ്റ് ആയിട്ട് തന്നെ പഠിക്കണം. ഇത് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുള്ളതാണ്. കൂടുതൽ നമ്മൾ എക്സാമ്പിൾസ് ഉൾക്കൊള്ളിക്കാതെ നമ്മൾ ടെക്സ്റ്റ് ബുക്കിലുള്ളതെങ്കിലും നല്ല രീതിയിൽ പെർഫെക്റ്റ് ആയിട്ട് തന്നെ പഠിച്ച് മുന്നോട്ട് പോകേണ്ടതാണ് കേട്ടോ. അപ്പൊ ഓക്കെ അല്ലേ? നെക്സ്റ്റ് ആണ് നമുക്ക് ടാക്സോണമിക് എയ്ഡ്സ് അഥവാ നമ്മുടെ വർഗീകരണ ഉപാധികൾ എന്താന്ന് നോക്കാം. ഫസ്റ്റ് ആണ് ഹെർബേറി ആണ്. അതായത് നമ്മൾ ഉണക്കി അമർത്തി സൂക്ഷിച്ച് സസ്യങ്ങളുടെ സൂക്ഷിപ്പ് കേന്ദ്രം അഥവാ സ്റ്റോർ ഹൗസിനെയാണ് നമ്മൾ ഹെർബേറി എന്ന് പറയുന്നത്. നമുക്കറിയാം അല്ലെ, നമ്മള് എന്താണ് ഒരു ഇലയെടുത്ത് അതിനെ നന്നായിട്ട് അതിലെ വെള്ളം അല്ലെങ്കിൽ വാട്ടർ കണ്ടന്റ് ഒക്കെ കംപ്ലീറ്റ് പോയതിന് ശേഷം നമ്മൾ എന്താ അത് ഉണക്കി സൂക്ഷിച്ച് വൃത്തിയാക്കി നമ്മളൊരു ഒരു പേപ്പർ അല്ലെങ്കിൽ ഒരു ഷീറ്റില് നല്ല പോലെ ഒട്ടിച്ച് അത് മാർക്കിംഗ് ഒക്കെ ചെയ്ത് നല്ല പെർഫെക്റ്റ് ആക്കി കൊണ്ടു നടക്കും അല്ലെ, അതിനെയാണ് നമ്മൾ ഹെർബേറി എന്ന് പറയുന്നത്. അതായത് ഈ ഹെർബേറിയം ഷീറ്റുകളിലാണല്ലേ നമ്മൾ അതിന്റെ വിവരണങ്ങളൊക്കെ എഴുതി വെക്കണത്, ഹെർബേറിയം ഷീറ്റിലാണ്. ഇങ്ങനെ നമ്മള് എന്താണ് ഈ ഹെർബേറിയം ഷീറ്റുകളിൽ എഴുതി സൂക്ഷിക്കുന്നത് എന്തിനാ വെച്ചാല് നമുക്ക് ഭാവിയിൽ ടാക്സോണമിക് പഠനാവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യണത് അല്ലെ, അല്ലെങ്കിൽ പെട്ടെന്ന് എന്തായി കേടായി പോകും അല്ലെ. അപ്പൊ അത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ ഹെർബേറിയം യൂസ് ചെയ്യുന്നത്. നെക്സ്റ്റ് വൺ എന്താന്ന് അറിയോ, സസ്യോദ്യാനാണ്, ബൊട്ടാണിക്കൽ ഗാർഡൻ ആണ്. ബൊട്ടാണിക്കൽ ഗാർഡൻ എന്താന്ന് നമുക്ക് കറക്റ്റ് ആയിട്ട് അറിയാം അല്ലെ. അതായത് നമ്മൾ ഈ വർഗീകരണ ശാസ്ത്ര പഠനങ്ങൾക്ക് അതുപോലെ ശേഖരണത്തിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ സസ്യങ്ങളെ കൂട്ടമായിട്ട് നട്ടു വളർത്തുന്ന ഒരു പ്രത്യേക ഉദ്യാനാണ് ഈ സസ്യോദ്യാനങ്ങൾ എന്ന് പറയുന്നത്. ഈ ഉദ്യാനത്തിൽ എങ്ങനെയാണ് സസ്യങ്ങളെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ഓരോ സസ്യത്തിനും എന്താ അതിന്റെ ശാസ്ത്രീയ നാമവും കുടുംബവും സൂചിപ്പിക്കുന്ന ചില ബോർഡ് നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലെ. നമ്മൾ ഇപ്പോ ബൊട്ടാണിക്കൽ ഗാർഡനിലോ അതിനൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് കാണാൻ പറ്റും. ഓരോ ട്രീസിന്മേലും അല്ലെങ്കിൽ ഓരോ പ്ലാന്റ്സിന്മേലും എന്താണ് അതിന്റെ കംപ്ലീറ്റ് ശാസ്ത്രീയ നാമമാണെങ്കിലും അതിന്റെ ഫാമിലി ഏതാണെന്നും ഒക്കെ സൂചിപ്പിക്കുന്ന ഒരു ബോർഡ് നമുക്ക് കാണാൻ പറ്റും. ഇനി അങ്ങനെയാണെങ്കിൽ കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. അതായത് ഇംഗ്ലണ്ടിലെ ക്യൂ ഗാർഡൻ ഉണ്ട്, അതുപോലെ ഹൗറയിലെ ഇന്ത്യൻ ബൊട്ടാനിക്കൽ ഗാർഡൻ ഉണ്ട്, ദെൻ ലക്നൌവിലെ നാഷണൽ ബൊട്ടാനിക്കൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്. ഇത് രണ്ടും ഇന്ത്യയിലാണ് കേട്ടോ. അപ്പോ ഇത്തരം സസ്യോദ്യാനങ്ങളുടെ ഉദാഹരണങ്ങൾ നമ്മൾ പഠിച്ചു വെച്ചിരിക്കണം കേട്ടോ. എന്താണ് കാഴ്ച ബംഗ്ലാവ് അഥവാ മ്യൂസിയം എന്ന് പറയുന്നത്? കാഴ്ച ബംഗ്ലാവ് എന്താണ്? അതായത് നമുക്കറിയാം, അതായത് പഠനത്തിനും വിവരശേഖരണത്തിനും വേണ്ടിയുള്ള നമ്മൾ സസ്യങ്ങളുടെയും ജന്തുക്കളുടെയും ഒക്കെ ശേഖരണത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? മ്യൂസിയങ്ങൾ എന്ന് വിളിക്കുന്നത്. അതായത് സംഭരണികളിലോ അല്ലെങ്കിൽ സ്ഫടിക കുപ്പികളിലോ അല്ലെങ്കിൽ സംരക്ഷിത ലായനിയിലോ ഒക്കെ ആയിരിക്കും നമ്മൾ ഈ സ്പെസിമെൻസ് ഇല്ലേ അതിനെ കേടുകൂടാണ്ട് സൂക്ഷിച്ചിരിക്കുന്നുണ്ടാവുക. അതുപോലെ തന്നെ സസ്യങ്ങളുടെയും ജന്തുക്കളുടെയും ഒക്കെ മാതൃകൾ ഉണക്കി സൂക്ഷിച്ചിട്ടുണ്ടാവും. ഇനി ഈ ഷഡ്പദങ്ങളൊക്കെ ശേഖരിച്ചിട്ട് ചിലപ്പോ എന്താ മൃതാവസ്ഥയിലാക്കിയിട്ട് പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള പെട്ടികളില്ലേ, ഇൻസെറ്റ് ബോക്സ് എന്ന് പറയും, അതിലൊക്കെ നമ്മൾ ശാസ്ത്രീയമായിട്ട് പിൻ ചെയ്തിട്ട്, അതായത് പിന്നിങ് എന്നുള്ള ഒരു മെത്തേഡ് യൂസ് ചെയ്തിട്ട് സൂക്ഷിക്കുന്നുണ്ട്. അത് മാത്രമല്ല നമ്മൾ സാധാരണയായിട്ട് ഈ പക്ഷികളും സസ്തനികൾ പോലുള്ള വലിയ മൃഗങ്ങള് അതിനൊക്കെ നമ്മൾ ഉണക്കിയിട്ട് അതിന്റെ ഉള്ളിൽ ഈ പഞ്ഞി പോലുള്ള വസ്തുക്കളൊക്കെ നിറച്ചിട്ട് അത് സ്റ്റഫ്ഡ് ആക്കിയിട്ട് നമ്മൾ സൂക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ മ്യൂസിയത്തിൽ പലപ്പോഴും പല മൃഗങ്ങളുടെയും അസ്ഥികൂടങ്ങളും ശേഖരങ്ങളൊക്കെ നമ്മൾ കാണാറില്ലേ. അപ്പൊ അതാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് ആണ് മൃഗശാല അല്ലെങ്കിൽ സുവോളജിക്കൽ പാർക്സ് ആണ്. അതായത് നമ്മൾ മൃഗങ്ങളെ അവയുടെ ഭക്ഷണ രീതിയെ കുറിച്ചും അതുപോലെ ആവാസ വ്യവസ്ഥയെ കുറിച്ചും ഒക്കെ പഠിക്കാനായിട്ട് ജീവനോടെ സൂക്ഷിക്കുന്ന സ്ഥലത്തെയാണ് നമ്മൾ മൃഗശാല എന്ന് പറയുന്നത് അഥവാ സുവോളജിക്കൽ പാർക്ക് എന്ന് പറയുന്നത്. അടുത്തത് വർഗീകരണ വഴികാട്ടി അഥവാ കീ ആണ്. അതായത് നമ്മൾ സസ്യങ്ങളെയും ജന്തുക്കളെയും അവയുടെ സാമ്യതകളുടെയും അതുപോലെ വ്യത്യാസങ്ങളുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ നമ്മൾ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ഈ കീ ഉപയോഗിക്കുന്നത് കേട്ടോ. ഇനി ഫാമിലി, ജീനസ്, സ്പീഷീസ് തുടങ്ങിയ ഓരോ വർഗീകരണ വിഭാഗത്തിനും ഓരോ കീ ആണ് ഉള്ളത്. ഓക്കെ, മനസ്സിലായോ എന്താണ്? അതായത് വർഗീകരണ വഴികാട്ടി അഥവാ കീ എന്ന് പറഞ്ഞാൽ എന്താണ്? സസ്യങ്ങളുടെയും ജന്തുക്കളെയും അവയുടെ സാമ്യതകളുടെയും അതുപോലെ വ്യത്യാസങ്ങളുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് കീ സഹായിക്കുന്നുണ്ട്. അത് മാത്രമല്ല നമ്മൾ ഫാമിലി, ജീനസ്, സ്പീഷീസ് ഇല്ലേ അങ്ങനെ തുടങ്ങിയ ഓരോ വർഗീകരണ വിഭാഗത്തിനും ഓരോ കീ വീതമാണ് കേട്ടോ ഉള്ളത്. ഇനി നെക്സ്റ്റ് ആണ് സസ്യജാല വിവരണ ആണ് അഥവാ ഫ്ലോറയാണ്. അതായത് ഫ്ലോറ എന്നൊക്കെ പറയുമ്പോൾ ഒരു സ്ഥലത്തെ സസ്യങ്ങളുടെ വിതരണവും അതുപോലെ ആവാസ വ്യവസ്ഥയും രേഖപ്പെടുത്തുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സസ്യജാല വിവരണം എന്ന് പറയുന്നത്. ഇനി ലഘുഗ്രന്ഥങ്ങൾ ഉണ്ട് അല്ലെ, മാനുവൽസ് ഉണ്ട്. അതായത് ഒരു സ്ഥലത്തെ സ്പീഷീസുകളെ തിരിച്ചറിയാൻ വേണ്ട വിവരങ്ങൾ തരുന്നതിനെയാണ് നമ്മൾ ലഘുഗ്രന്ഥങ്ങൾ അല്ലെങ്കിൽ മാനുവൽസ് എന്നൊക്കെ പറയുന്നത്. നെക്സ്റ്റ് ആണ് ഏകവിഷയ പ്രബന്ധങ്ങളാണ്. അതായത് മോണോഗ്രാഫ് എന്ന് പറയും. മോണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ഏകം എന്നുള്ള അല്ലെ, സിംഗിൾ ആണ് എന്നുള്ള ഒരു അർത്ഥമാണ്. അപ്പൊ നോക്കിയേ, ഏതെങ്കിലും ഒരു ടാക്സോണിന്റെ വിവരണങ്ങൾ നൽകുന്നതാണ്. ലാസ്റ്റ് ആൻഡ് ഫൈനൽ വൺ എന്താണ്? കാറ്റലോഗ് ആണ്. അതായത് ഇത് പ്രത്യേക സ്ഥലത്തുള്ള എല്ലാ സസ്യങ്ങളും മൃഗങ്ങളും ഉള്ള ഒരു ലിസ്റ്റ് അല്ലെങ്കിൽ രജിസ്റ്ററിനെയാണ് നമ്മൾ കാറ്റലോഗ് എന്ന് പറയുന്നത്. എന്താണ്? ഇത് എന്താണ്? പ്രത്യേക സ്ഥലത്തുള്ള എല്ലാ സസ്യങ്ങളും അതുപോലെ മൃഗങ്ങളും ഒക്കെ ഉള്ള ഒരു ലിസ്റ്റ് അല്ലെങ്കിൽ രജിസ്റ്ററിനെയാണ് നമ്മൾ കാറ്റലോഗ് എന്ന് പറയുന്നത്. കിട്ടിയല്ലോ? അപ്പൊ ഇത്രയും വരയ്ക്ക് നിങ്ങൾക്ക് കിട്ടിയല്ലോ? സെറ്റ് ആയല്ലോ? ഓക്കെ അല്ലേ? അപ്പൊ എന്തൊക്കെയാണ് നമ്മൾ വർഗീകരണ ഉപാധികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? ഒന്ന് ഹെർബേറി ആണ്, അതുപോലെ നെക്സ്റ്റ് വൺ സസ്യോദ്യാനം അഥവാ ബൊട്ടാനിക്കൽ ഗാർഡൻ ആണ്, പിന്നെ കാഴ്ച ബംഗ്ലാവ് അഥവാ മ്യൂസിയം ആണ്,
അതുപോലെ തന്നെ നമ്മൾ മൃഗശാല അഥവാ സുവോളജിക്കൽ പാർക്സ് ആണ്. ദെൻ വർഗീകരണ വഴികാട്ടി അല്ലെങ്കിൽ നമ്മൾ കീ എന്ന് പറയും. പിന്നെ സസ്യജാല വിവരണം അഥവാ ഫ്ലോറ എന്ന് പറയും. നെക്സ്റ്റ് വൺ മാനുവൽ അഥവാ ലഘുഗ്രന്ഥങ്ങളാണ്. ദെൻ മോണോഗ്രാഫ് അഥവാ ഏകവിഷയ പ്രബന്ധങ്ങളാണ്. ലാസ്റ്റ് ആൻഡ് ഫൈനൽ വൺ കാറ്റലോഗ് ആണ്. ഇത്തരത്തിലാണ് നമ്മൾ ഓരോ വർഗീകരണ ഉപാധികളും ഉപയോഗിക്കുന്നത്. ടാക്സോണമിക് എയ്ഡ്സ് ഉപയോഗിക്കുന്നത്. ഓക്കെ അല്ലേ? ഇത്ര വരയ്ക്ക് എല്ലാവർക്കും മനസ്സിലായല്ലോ? ഓക്കെ അല്ലേ? അപ്പൊ നല്ല രീതിയിൽ നന്നായി പഠിക്കുക, മുന്നോട്ട് പോവാ. അപ്പൊ എല്ലാവർക്കും ടാറ്റാ.